എല്ലാവർക്കും ക്ലാസ് റൂം പി എസ് സിയുടെ കറണ്ട് അഫയേഴ്സ് ഡിസ്കഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ള 20 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഇൻ്റർനാഷണൽ സോളാർ അലയൻസ് ISA യുടെ പ്രസിഡൻ്റ് പദവിയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം. ഉത്തരം ഇന്ത്യ. രണ്ടാമത്തെ ചോദ്യം, സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന മൃഗാശുപത്രികൾ ആരംഭിക്കുന്ന പദ്ധതി. ഉത്തരം ശോഭനം 2020. മൂന്നാമത്തെ ചോദ്യം, 2020 ക്രിക്കറ്റിൽ 100 സ്റ്റെമ്പിംഗ് നേടുന്ന ആദ്യ ക്രിക്കറ്റ് താരം. ഉത്തരം കമ്രാൻ അക്മൽ. നാലാമത്തെ ചോദ്യം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതിയിൽ കേന്ദ്ര സർക്കാർ പ്രതിനിധിയായി നിയമിതനായത് ആര്? ഉത്തരം കുമ്മനം രാജശേഖരൻ. അഞ്ചാമത്തെ ചോദ്യം, സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിന് ലോകബാങ്കിൻ്റെ സഹകരണത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം സ്റ്റാർസ്. ആറാമത്തെ ചോദ്യം, 2020 അന്തരിച്ച ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ? ഉത്തരം ഭാനു അത്തയ്യ. ഏഴാമത്തെ ചോദ്യം, പുതുച്ചേരിയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായ മലയാളി? ഉത്തരം റോയ് പി തോമസ്. എട്ടാമത്തെ ചോദ്യം, 2020 അന്തരിച്ച പ്രശസ്ത കഥകളി ചെണ്ടവാദ്യ കലാകാരൻ? ഉത്തരം കലാമണ്ഡലം കേശവ പൊതുവാൾ. ഒമ്പതാമത്തെ ചോദ്യം, പോലീസ് ജയിൽ പരിഷ്കരണ നടപടികൾക്കായി കേരള സർക്കാർ നിയോഗിച്ച കമ്മീഷൻ്റെ അധ്യക്ഷൻ ആര്? ഉത്തരം ജസ്റ്റിസ് CN രാമചന്ദ്രൻ നായർ. പത്താമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ഇക്കോ സെൻസിറ്റീവ് ആസ്ട്രോ ടൂറിസം പ്രോജക്റ്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം മഞ്ഞം പുതിക്കുന്ന്. പതിനൊന്നാമത്തെ ചോദ്യം, കേരളത്തിൽ കൈത്തറി പൈതൃക മന്ദിരവും കൈത്തറി മ്യൂസിയവും നിലവിൽ വരുന്ന ജില്ല? ഉത്തരം കണ്ണൂർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി നിലവിൽ വരുന്ന നഗരം? ഉത്തരം കൊച്ചി. പതിമൂന്നാമത്തെ ചോദ്യം, 2020 ഒക്ടോബറിൽ അന്തരിച്ച കേരള മുൻ രഞ്ജി ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും പരിശീലകനുമായിരുന്ന വ്യക്തി? ഉത്തരം A സത്യേന്ദ്രൻ. പതിനാലാമത്തെ ചോദ്യം, ഖബർ എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം KR മീര. പതിനഞ്ചാമത്തെ ചോദ്യം, പെരുവിരൽ കഥകൾ എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം PK പാറക്കടവ്. പതിനാറാമത്തെ ചോദ്യം, എടനീർ മഠാധിപതി കേശവാനന്ദ ഭാരതിയുടെ പിൻഗാമിയായി ചുമതലയേറ്റതാര്? ഉത്തരം സച്ചിദാനന്ദ ഭാരതി. പതിനേഴാമത്തെ ചോദ്യം, പ്രേംനസീറിൻ്റെ സ്മരണാർത്ഥം പ്രേംനസീർ സ്മാരക സാംസ്കാരിക മന്ദിരം നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം ചിറയൻകീഴ്. പതിനെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ കല്ലുമ്മക്കായ് കടൽമത്സ്യ വിത്തുൽപാദന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം പുതിയങ്ങാടി. പത്തൊൻപതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയതാരാണ്? ഉത്തരം എസൽദീൻ ബഹദർ. ഇരുപതാമത്തെ ചോദ്യം, പെൺകുട്ടികളുടെ വിവാഹപ്രായം 18-ൽ നിന്ന് 21 ആക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിയോഗിച്ച 10-അംഗ ടാസ്ക് ഫോഴ്സിൻ്റെ അധ്യക്ഷയാര്? ഉത്തരം ജയാ ജെയ്റ്റ്ലി. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഉൾപ്പെടുത്തുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. താങ്ക് യു.